നമസ്കാരം. സോഷ്യൽ ടെക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഗൂഗിൾ മീറ്റിൽ ASD റെക്കോർഡർ ഉപയോഗിച്ച് റെക്കോർഡ് ചെയ്യപ്പെടുന്ന വീഡിയോസ് ഷെയർ ചെയ്യുമ്പോൾ അതിൽ സൗണ്ട് കിട്ടുന്നില്ല എന്ന ഒരു പരാതി പലരും പറയുകയുണ്ടായി. അതിനൊരു വിശദീകരണം നൽകുന്നതിന് വേണ്ടിയാണ് ഈ വീഡിയോ തയ്യാറാക്കിയിരിക്കുന്നത്. ഓൺലൈൻ ക്ലാസ്സുകൾ നടക്കുമ്പോൾ ക്ലാസ്സുകൾ റെക്കോർഡ് ചെയ്യുകയും ആ റെക്കോർഡ് ചെയ്ത ക്ലാസ്സുകൾ വാട്സാപ്പിലൂടെയോ മറ്റു മാധ്യമങ്ങളിലൂടെയോ കുട്ടികൾക്ക് അയച്ചു കൊടുക്കുകയും ചെയ്താൽ ക്ലാസ്സിൽ പങ്കെടുക്കാൻ കഴിയാത്ത കുട്ടികൾക്ക് പിന്നീട് ആ ക്ലാസ് മനസ്സിലാക്കാൻ സഹായിക്കുന്നു ഇത്തരത്തിലുള്ള വീഡിയോകളിലൂടെ. എന്നാൽ നമ്മളുടെ പലപ്പോഴും നേരിടുന്ന ഒരു പ്രധാനപ്പെട്ട പ്രശ്നം, ഇങ്ങനെ അയച്ചു കൊടുക്കുന്ന വീഡിയോസിൻ്റെ ശബ്ദം കേൾക്കാൻ കഴിയുന്നില്ല. എന്താണ് ഇതിനൊരു പരിഹാരമെന്ന് പലരും ചോദിക്കുകയുണ്ടായി. എങ്ങനെയാണ് സ്ക്രീൻ റെക്കോർഡ് ചെയ്യേണ്ടത് അല്ലെങ്കിൽ ഗൂഗിൾ മീറ്റ് റെക്കോർഡ് ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ചൊരു വീഡിയോ ഞാൻ മുമ്പ് ചെയ്തിരുന്നു. അത് എല്ലാവരും കണ്ടിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. അതുകൊണ്ട് അത് ഇവിടെ വീണ്ടും വിശദമാക്കുന്നില്ല. ഇവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത് എങ്ങനെയാണ് സൗണ്ട് പ്രോബ്ലം പരിഹരിക്കുക. ഇവിടെ ഓർത്തിരിക്കേണ്ട ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്ന് പറയുന്നത്, ഒന്ന്, ഗൂഗിൾ മീറ്റിൻ്റെ അപ്ഡേറ്റ് ചെയ്ത വേർഷൻ ഉപയോഗിക്കണം. എന്ന് പറഞ്ഞാൽ പുതിയതായി അപ്ഡേറ്റ് ചെയ്ത ഗൂഗിൾ മീറ്റ് വേർഷൻ നമ്മൾ ഉപയോഗിക്കേണ്ടതുണ്ട്. അതിനായി പ്ലേ സ്റ്റോറിൽ നിന്നും ഗൂഗിൾ മീറ്റിൻ്റെ പുതിയ വേർഷൻ ഡൗൺലോഡ് ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എല്ലാവർക്കും സൗണ്ട് ക്ലിയറായി കിട്ടാത്തത് എന്നന്വേഷിച്ചപ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞത് അവർ ഉപയോഗിക്കുന്ന ഫോണിൻ്റെ പ്രത്യേകതയാണ് ഒരു കാരണം. എല്ലാ ഫോണിലും ഇത് കിട്ടണമെന്നില്ല. ഉദാഹരണത്തിന് സാംസങ്ങിൻ്റെ ഓൾമോസ്റ്റ് എല്ലാ ഫോണുകളിലും ഇത് സാധ്യമാകും. എന്നാൽ ചില ഫോണുകളിൽ, പ്രത്യേകിച്ച് റെഡ്മി നോട്ടിൻ്റെ 9 സീരീസുകളിൽ ഇത് ഉപയോഗിക്കാൻ വേണ്ടി കഴിയില്ല, അല്ലെങ്കിൽ സൗണ്ട് കിട്ടുകയില്ല. അതുപോലെ വിവോ Y11, Y19 ഫോണുകൾ, റെഡ്മി നോട്ട് 7 Pro, 8 Pro, ഇങ്ങനെ നിരവധി ഫോണുകളിൽ ഇത് ഉപയോഗിക്കാൻ വേണ്ടി കഴിയില്ല. നമുക്ക് ഉപയോഗിക്കാൻ കഴിയുന്ന പ്രധാനപ്പെട്ട ഫോണുകൾ എന്ന് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്, സാംസങ്ങിൻ്റെ എല്ലാ ഫോണുകളിലും തന്നെ ഇത്തരത്തിൽ വീഡിയോ ഷെയർ ചെയ്ത് നല്ല രീതിയിൽ നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടി കഴിയും. അതുപോലെ റെഡ്മി നോട്ട് 4, റെഡ്മി നോട്ട് 5, വിവോ 20, വിവോ 7 എന്നീ ഫോണുകളിലൊക്കെ ഇത് ഉപയോഗിക്കാൻ കഴിയുന്നതാണ്. അപ്പോൾ ഒരു പ്രധാനപ്പെട്ട കാരണം നമ്മൾ ഉപയോഗിക്കുന്ന ഫോൺ ആണ്. അതുകൊണ്ട് അത് ഏത് ഫോണാണ് നമ്മൾ ഉപയോഗിക്കുന്നത്, നമ്മൾ ഉപയോഗിക്കുന്ന ഫോണിൻ്റെ പ്രത്യേകതയാണോ ഇത് ഉപയോഗിക്കാൻ കഴിയാത്തത് എന്ന് ആദ്യം മനസ്സിലാക്കണം. രണ്ടാമത്തെ കാര്യം, ഗൂഗിൾ മീറ്റ്, നമുക്കറിയാം ഗൂഗിൾ മീറ്റ് നിരന്തരമായി അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പുതിയ പുതിയ അപ്ഡേഷനുകൾ എപ്പോഴും വന്നുകൊണ്ടിരിക്കും. ഗൂഗിൾ മീറ്റിൻ്റെ ലേറ്റസ്റ്റ് അപ്ഡേഷനിലാണ് ഈ സൗകര്യം ലഭ്യമാവുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഗൂഗിൾ മീറ്റിൻ്റെ പുതിയ വേർഷൻ നമ്മൾ പ്ലേ സ്റ്റോറിൽ ചെന്ന് ഡൗൺലോഡ് ചെയ്യുക ഈ ഒരു ആവശ്യത്തിന് വേണ്ടി. ആ ഗൂഗിൾ മീറ്റ് ആണ് നമ്മൾ ഉപയോഗിക്കേണ്ടത് ഇതിനു വേണ്ടി. ഇനി എങ്ങനെയാണ് ഇത് ചെയ്യാൻ കഴിയുക എന്ന് വിശദമാക്കാം. പ്ലേ സ്റ്റോറിൽ നിന്നും ഗൂഗിൾ മീറ്റിൻ്റെ അപ്ഡേറ്റഡ് വേർഷൻ ഡൗൺലോഡ് ചെയ്യുകയോ അല്ലെങ്കിൽ നിലവിലുള്ളത് അപ്ഡേറ്റ് ചെയ്യുകയോ ചെയ്യുക. ഗൂഗിൾ മീറ്റ് ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം സാധാരണ പോലെ തന്നെ മീറ്റ് ഓപ്പൺ ചെയ്യുക. പുതിയ ഗൂഗിൾ മീറ്റ് ആപ്ലിക്കേഷനിൽ ഒരുപാട് പുതിയ അപ്ഡേഷൻസ് നമുക്ക് കാണാൻ വേണ്ടി കഴിയും. പഴയതിൽ നിന്നും പല കാര്യത്തിലും വ്യത്യാസങ്ങൾ കാണാൻ വേണ്ടി കഴിയും. അത് ഓപ്പൺ ചെയ്യുക. പാർട്ടിസിപ്പൻസ് എല്ലാം ജോയിൻ ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ ഓൾറെഡി ഇൻസ്റ്റാൾ ചെയ്ത് വെച്ചിരിക്കുന്ന ASD സ്ക്രീൻ റെക്കോർഡർ അത് ക്ലിക്ക് ചെയ്യുമ്പോൾ ഇത്തരത്തിലുള്ള ചില ചിഹ്നങ്ങൾ അവിടെ കാണാം. അതിൽ ഏറ്റവും മുകളിൽ കാണുന്ന ആ വീഡിയോ ക്ലിക്ക് ചെയ്യുമ്പോഴാണ് നമ്മുടെ റെക്കോർഡിംഗ് ആരംഭിക്കുന്നത്. ഇവിടെ റെക്കോർഡിംഗ് ആരംഭിക്കുന്നതിന് മുമ്പ് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാന കാര്യമാണ്, പുതിയ വേർഷനിൽ ഏറ്റവും മുകളിലായിട്ട് റൈറ്റ് സൈഡിൽ ഒരു സ്പീക്കർ അടയാളം ഉണ്ടായിരിക്കും. ആ സ്പീക്കർ അടയാളത്തിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ സ്ക്രീനിൽ ഇത്തരത്തിൽ തെളിഞ്ഞു വരും സ്പീക്കർ, ഫോണ്, ഓഡിയോ ഓഫ്, ക്യാൻസൽ എന്നല്ല. അതിൽ സ്പീക്കർ എന്നുള്ളത് എനേബിൾ ചെയ്യാൻ മറക്കരുത്. അതിനോടൊപ്പം തന്നെ സ്ക്രീനിലെ മൈക്രോഫോൺ കൂടി ഓണാക്കി വെക്കണം. അതിനുശേഷം നമുക്ക് ക്ലാസ് ആരംഭിക്കാം. ഇപ്പോൾ റെക്കോർഡിംഗ് നടന്നുകൊണ്ടിരിക്കുകയായിരിക്കും. ക്ലാസ് കഴിയുമ്പോൾ റെക്കോർഡ് ബട്ടൺ നമ്മൾ ഓഫാക്കുക. അതിനുവേണ്ടി റെക്കോർഡ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ തെളിഞ്ഞു വരുന്ന ഈ അടയാളങ്ങളിൽ
വീഡിയോ ക്യാമറയ്ക്ക് താഴെയുള്ള രണ്ടാമത്തെ അടയാളം അവിടെ നമ്മൾ ക്ലിക്ക് ചെയ്യുമ്പോൾ അത് റെക്കോർഡിംഗ് ഓഫ് ആകുന്നതാണ്. അതുവരെയുള്ള കാര്യങ്ങൾ റെക്കോർഡ് ചെയ്ത് കിട്ടുന്നതാണ്. നമ്മൾ സേവ് ചെയ്ത കാര്യങ്ങൾ AIZ റെക്കോർഡറിൽ ഈ കാണുന്ന വിധത്തിൽ നമുക്ക് കാണാൻ വേണ്ടി കഴിയും. അതിൽ നമ്മൾ സേവ് ചെയ്തിരിക്കുന്ന ഈ റെക്കോർഡ് ചെയ്ത ക്ലാസ്സുകൾ ആവശ്യക്കാർക്ക് വാട്സാപ്പ് മുഖേനയോ മറ്റേതെങ്കിലും മീഡിയയിലൂടെയോ നമുക്ക് അയച്ചു കൊടുക്കാൻ വേണ്ടി കഴിയും. അതിനായി ഷെയർ ബട്ടൺ ക്ലിക്ക് ചെയ്ത് എങ്ങോട്ടാണോ അയക്കേണ്ടത്, എങ്ങോട്ടാണോ ഷെയർ ചെയ്യേണ്ടത് അതിലേക്ക് നമ്മൾ ഷെയർ ചെയ്യുക. ഇങ്ങനെ വളരെ നിസ്സാരമായി നമുക്ക് ചെയ്യാൻ വേണ്ടി കഴിയും. ഇപ്പോൾ അവർ അത് ഓപ്പൺ ചെയ്യുമ്പോൾ, ഇത് അയച്ചു കിട്ടിയവർ ഓപ്പൺ ചെയ്യുമ്പോൾ അതിൽ വീഡിയോയും ഓഡിയോയും ഉണ്ടായിരിക്കും. ഇനി AIZ റെക്കോർഡറിൻ്റെ ഐക്കൺ ആ സ്ക്രീനിൽ നിന്ന് മാറ്റുന്നതിന് വേണ്ടി ആ ഐക്കൺ സെൻട്രൽ ഭാഗത്തേക്ക്, ഫോണിൻ്റെ സെൻട്രൽ ഭാഗത്തേക്ക് നമ്മൾ ഡ്രാഗ് ചെയ്യുമ്പോൾ അവിടെ ഒരു ഇൻറ്റു ചിഹ്നത്തിൽ ഒരു അടയാളം വന്ന് കിടക്കും. അതിനുള്ളിലേക്ക് നമ്മൾ ഈ ഐക്കണെ ഡ്രാഗ് ചെയ്ത് കൊണ്ടിട്ടാൽ അത് സ്ക്രീനിൽ നിന്നും അപ്രത്യക്ഷമാകുന്നതാണ്. ഇവിടെ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളൊക്കെ തന്നെ നിങ്ങൾക്ക് വിശദമായി മനസ്സിലായിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. ഗൂഗിൾ മീറ്റ് ക്ലാസ്സുകൾ റെക്കോർഡ് ചെയ്ത് അത് ഷെയർ ചെയ്ത് അയക്കുമ്പോൾ സൗണ്ട് കേൾക്കുന്നില്ല എന്നുള്ള പ്രശ്നം ഇതുവഴി ഒരു പരിധിവരെ നമുക്ക് പരിഹരിക്കാൻ കഴിയും. അപ്പോൾ രണ്ട് കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഒന്ന്, എല്ലാ ഫോണിലും ഇത് ലഭ്യമല്ല. രണ്ട്, ഗൂഗിൾ മീറ്റിൻ്റെ ന്യൂ വെർഷൻ ആയിരിക്കണം നമ്മൾ ഉപയോഗിക്കുന്നത്. വീണ്ടും മറ്റൊരു വീഡിയോയുമായി നമുക്ക് കാണാം. അതുവരെ നന്ദി.